സിടിവി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സീമാസ് വെഡിംഗ് കളക്ഷൻസ് തൊടുപുഴ. ക്രിസ്റ്റൽ ഗ്രൂപ്പ് എറണാകുളം, തൊടുപുഴ, മൂലമറ്റം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പണം 12 ആരംഭിക്കും. 19 വരെ പത്രിക സമർപ്പിക്കാം. 20 സൂക്ഷ്മ പരിശോധന. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം 12 മുതൽ ആരംഭിക്കും. നവംബർ 12 വരണാധികാരികൾ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും ഓരോ വാർഡിനുമുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. തുടർന്ന് സ്ഥാനാർത്ഥികൾക്ക് പത്രികകൾ സമർപ്പിക്കാം. സ്ഥാനാർത്ഥി വരണാധികാരി മുൻപെയോ അധികാരപ്പെടുത്തിയ സഹ വരണാധികാരിക്ക് മുൻപാകെയാണ് പത്രികൾ സമർപ്പിക്കേണ്ടത്. കെട്ടിവെക്കേണ്ട തുക ഗ്രാമപഞ്ചായത്തിൽ 1000 രൂപയും നഗരസഭകളിൽ 2000 രൂപയും ജില്ലാ പഞ്ചായത്തിൽ 3000 രൂപയുമാണ്. പത്രികാ സമർപ്പണത്തിൻ്റെ തിരക്ക് ഒഴിവാക്കുന്നതിന് മുൻകൂട്ടി സമയം ബുക്ക് ചെയ്യുന്നതിനും സൗകര്യമുണ്ട്. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയാണ് പത്രികകൾ സ്വീകരിക്കുന്നത്. നവംബർ 19 പത്രികകൾ സ്വീകരിക്കുന്ന അവസാന തീയതി. 20 പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തും. ബന്ധപ്പെട്ട വരണാധികാരിയുടെ ഓഫീസിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും സൂക്ഷ്മ പരിശോധന. സൂക്ഷ്മ പരിശോധന നടക്കുന്ന വേളയിൽ ഓരോ വാർഡിലെയും സ്ഥാനാർത്ഥിക്കും നിർദ്ദേശകർക്കും ഏജൻറ്റുമാർക്കും മാത്രമേ പ്രവേശനമുണ്ടാകൂ. പരമാവധി 30 മാത്രമായിരിക്കും പ്രവേശനം. ശുഭമുഹൂർത്തം കുറിക്കുന്ന മാംഗല്യനാദം. എന്താ സ്വപ്നം കാണുകയാണോ? ഐശ്വര്യത്തിന്റെ കളപക്കുളിരുമായി മയൂഖ സർവൈശ്വര്യ മാംഗല്യപ്പട്ട്. പരിശുദ്ധമായ പട്ടിനോട് ചേരുന്ന ചന്ദനം. ചന്ദന ഗന്ധത്തിലൊരു പട്ടഴക്. സീമാസ് വെഡിംഗ് കളക്ഷൻസ് തൊടുപുഴ.